ഹരേ കൃഷ്ണ. അപ്പോ കൊറേ ക്ലാസ് ഉള്ള കാരണം ഏത് ക്ലാസ്സാ ഒന്നും ഓർമ്മ നമ്മള് 10 വരെ കഴിഞ്ഞു എന്നാ പറയണേ അല്ലേ? 10 ഇപ്പൊ എത്രയാ? 12 5 7 ഇവിടുന്ന് തൊട്ടെടുക്കാം. നിഷ്കാമ കർമ്മയോഗ ചെയ്യുന്ന ഒരാൾ തന്റെ ശരീരവുമായോ അവന്റെ ചെയ്യുന്ന രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് 10 ശ്ലോകം കണ്ടു എന്നാ പറയണേ അല്ലേ? അതെ അതെ മാതാജി. നിഷ്കാമ കർമ്മയോഗ ചെയ്യുന്ന ഒരാൾ തന്റെ ശരീരവുമായോ അവന്റെ ചെയ്യുന്ന പ്രവർത്തനങ്ങളുമായോ തിരിച്ചറിയുന്നില്ല. വിഷയങ്ങളിൽ നിന്ന് വേർപെട്ട പ്രവൃത്തികളാൽ അവൻ തന്റെ കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തനാണ്. നിഷ്കാമ കർമ്മയോഗ. ഹരേ കൃഷ്ണ. ഞാൻ ഭൗതിക ശരീരമല്ല, ഞാൻ ആത്മാവും പരമാത്മാവിന്റെ ചെറിയൊരു അംശമാണ്. എനിക്ക് അദ്ദേഹത്തിന് സേവനം നൽകണം. എനിക്ക് ഭൗതികതയിൽ നിന്ന് വേർപെട്ട മനസ്സോടെ പ്രവർത്തിക്കണം. ഇതാണ് തികഞ്ഞ അറിവ് എന്നാണ്. ഞാൻ ശരീരമല്ല, ഞാൻ ആത്മാവും പരമാത്മാവിന്റെ ചെറിയ അംശമാണ്. അതൊക്കെ നമുക്കറിയാം അല്ലേ? എനിക്ക് അദ്ദേഹത്തിന് സേവനം നൽകണം. അതാണ് ഞാൻ ഭഗവാന്റെ നിത്യദാസനാണ്. അതാണ് എൻ്റെ മൂല സ്വരൂപം എന്ന്. എനിക്ക് ഭൗതികതയിൽ നിന്ന് വേർപെട്ട മനസ്സോടെ പ്രവർത്തിക്കണം അല്ലേ? ഭൗതികതയായിട്ട് അറ്റാച്ച്ഡ് ആവരുത് അല്ലേ? ഡിറ്റാച്ച്ഡ് ആവണം. ഭൗതികതയിൽ നിന്ന്, ബന്ധനത്തിൽ നിന്നൊക്കെ മാറണം. ആരാണ് നിഷ്കാമ കർമ്മയോഗി എന്നാണ്? നിങ്ങൾ ആരാണ്? ഞാൻ ഭഗവാന്റെ ദാസനാണ്. നിഷ്കാമ കർമ്മയോഗി എന്നാരെയാ പറയാ? കാമനകളില്ലാതെ ഓരോ കർമ്മവും ചെയ്യുക അല്ലെ? ഫലം ആഗ്രഹിക്കാതെ കർമ്മം ചെയ്യുക അല്ലെ? കർമ്മം യോഗമാക്കി ചെയ്യുക. അത് ആ ആളാണ് കർമ്മയോഗി അല്ലെ? ഭഗവാന്റെ ദാസരാണ് നമ്മളൊക്കെയും, നിത്യദാസരാണ്. നിങ്ങൾ എന്ത് ജോലിയാണ് ചെയ്യുന്നത്? ദൈവം അനുവദിച്ച ജോലിയാണ് അല്ലെ? ഓരോരുത്തർക്കും ഓരോ കർമ്മമണ്ഡലങ്ങളായിരിക്കും അല്ലെ? അവര് അതിലാണ് വ്യാപരിക്കുന്നത്. നിങ്ങൾ എങ്ങനെയാണ് ജോലി ചെയ്യുന്നത്? ആത്മാർത്ഥതയോടെ, അർപ്പണബോധത്തോടെ, ഏറ്റവും മികച്ച കഴിവിൽ ഞാൻ കഠിനാധ്വാനം ചെയ്യുന്നു. അതൊക്കെ ശരിയാണ് അല്ലെ? ആത്മാർത്ഥതയോടെ, അർപ്പണബോധത്തോടെയൊക്കെ ചെയ്യണം. പക്ഷെ ഭഗവത് അർപ്പണമായിട്ട് ചെയ്യണം. അർപ്പണബോധത്തോടെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്യുക അല്ലെ? കഠിനാധ്വാനം ചെയ്യുക. പക്ഷെ അത് ഭഗവത് അർപ്പണമായിട്ട് ചെയ്യുക. ഫലങ്ങളുമായി നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? ഞാനത് ദൈവത്തിന് കൈമാറുന്നു. അങ്ങനെയാണ് വേണ്ടത് അല്ലെ? അപ്പൊ ഭഗവത് അർപ്പണമായിട്ട് കർമ്മം ചെയ്യുക. ഫലമൊക്കെ ഭഗവാനായിക്കൊണ്ട് വെക്കുക. ഫലം കാക്ഷിക്കാതെ പ്രയത്നിക്കുക. ഇവിടെ എന്താ പറയണേ? കൃഷ്ണാവബോധവും ശാരീരിക ബോധവും ആണ്. സ്ഥിരചിത്തനായൊരു ഭക്തൻ കർമ്മഫലങ്ങളെല്ലാം എനിക്ക് അർപ്പിക്കുന്നു എന്നാണ് 12ാമത്തെ ശ്ലോകം പറയുന്നത് എന്നാണ്. യോഗയുക്തനായിട്ടുള്ള ഒരാളുടെ കർമ്മവും ഫലവും ഒക്കെ എങ്ങനെയാണെന്ന്. യുക്തകർമ്മഫലം ത്യക്ത്വാ ശാന്തിമാപ്നോതി നൈഷ്ഠികീം അയുക്തകാമകാരേണ ഫലേ സക്തോ നിബധ്യതേ എന്നാണ്. കർമ്മങ്ങളെയും ഫലങ്ങളെയും കുറിച്ചുള്ള ചിന്ത അത് ഒഴിവാക്കുക എന്നാണ്. സ്ഥിരചിത്തനായൊരു ഭക്തൻ കർമ്മഫലങ്ങളൊക്കെ എനിക്ക് അർപ്പിക്കുന്നു. ഇത് സ്ലൈഡ് കുറച്ച് വ്യത്യാസം ഉണ്ടല്ലോ അല്ലേ? മറ്റുള്ളവർ അത്യാഗ്രഹിയാകയാൽ അതിൽപ്പെട്ട് വലയുന്നു. മാഡത്തിന്റെ ഇത് കാണുന്നില്ല, ഫോട്ടോ കാണുന്നില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഒരു മറ്റുള്ളവർ അത്യാഗ്രഹിയാകയാൽ അതിൽപ്പെട്ട് വലയുന്നു അല്ലേ? അത്യാഗ്രഹികള് അങ്ങനെയാണ്.
ഇതെന്താ പറഞ്ഞിരിക്കണേ? ഭക്തിപൂർവം പ്രവർത്തിക്കുന്നവനും വിശുദ്ധാത്മാവും. ഇത് ശ്ലോകങ്ങളൊന്നും ഇല്ലല്ലോ. അത് വേറെ സ്ലൈഡ് വ്യത്യാസം ഉണ്ടല്ലോ ഇപ്പൊ വന്നൊരു ശ്ലോകം അല്ലേ? ഇപ്പൊ വന്നു. ഇത് എത്രാമത്തെ ശ്ലോക? ഇത് നമ്പറൊന്നും കണ്ടില്ല. ബ്രഹ്മണ്യാധായ കർമാണി സംഘം ത്യക്ത കരോതിയ. 10ാമത്തെ തന്നെ. 10ാമത്തെ അത് നമ്മൾ കണ്ടതാണ് അല്ലേ? ബ്രഹ്മണ്യാധായ കർമാണി സംഘം ത്യക്ത കരോതിയ അരിപ്യതേന സ്വഭാവേന പത്മഭദ്രം വിവാമസ. ആസക്തി കൂടാതെ ഫലത്തെ ശ്ലോകം മാതാജി 10ാമത്തെയാണിത്. കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ താമരയിലയിൽ വെള്ളം എന്ന പോലെ ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കില്ല അല്ലേ? ഭഗവാനായിക്കൊണ്ട്. ഹരേ കൃഷ്ണ. ഭഗവാനായിക്കൊണ്ട് ഫലത്തിനെയൊക്കെ സമർപ്പിച്ചുകൊണ്ട് കർമ്മം ചെയ്യുക. അങ്ങനെയുള്ളവരെ കർമ്മഫലങ്ങളൊന്നും ബാധിക്കില്ല. താമരയിലയില് വെള്ളം ബാധിക്കാത്തതുപോലെ ആണ്. പതിനൊന്നില്ലല്ലോ. വ്യക്തി വാസനാബദ്ധനാവുന്നത് എങ്ങനെയാണെന്നാണ് 11ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞേക്കണത്. 11ാമത്തെ ശ്ലോകം ബുക്കിൽ നിന്ന് ആരാ വായിക്കുക? ഒന്ന് വായിക്കൂ. ബുക്കിൽ വായിച്ചോളൂ. ഹരേ കൃഷ്ണ മാതാജി വായിക്കട്ടെ. ഓം നമോ ഭഗവതേ വാസുദേവായ. കായേന മനസാ ബുദ്ധി കേവലേരേന്ദ്രിയൈരവി യോഗീനാ കർമ്മ കുർവന്തി സക്തം ത്വക്താത്മശുദ്ധയേ. അതിന്റെ വിവർത്തനം വായിക്കൂ. യോഗികൾ അനാസക്തരായി ശരീരം, മനസ്സ്, ബുദ്ധി എന്നിവ കൊണ്ടും ഇന്ദ്രിയങ്ങൾ കൊണ്ടുപോലും ആത്മശുദ്ധിക്ക് വേണ്ടി മാത്രം പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നു. ഹരേ കൃഷ്ണ. മാതാജി. പ്രാരബ്ധ കർമ്മ വാസന, അതിന്റെ കൂടെ സഞ്ചിത കർമ്മം ഉണ്ടാവുക, പിന്നെയും വീണ്ടും ആഗ്രഹങ്ങൾ ഉണ്ടാവുക, അങ്ങനെ കൂടുതൽ ആഗാമി വാസനകള് കൂടി വരും അല്ലെ? അപ്പൊ ഈ യോഗി എന്താ ചെയ്യാ? ഈ വാസനകളെയൊക്കെ ക്ഷയിപ്പിച്ചു കളയണം ഒരു യോഗി. നമ്മൾ അങ്ങനെയല്ല. ഈ കർമ്മവാസനകളൊക്കെ കൂടി വീണ്ടും ഈ കർമ്മത്തില് നമ്മള് പെട്ടിട്ട് വീണ്ടും കർമ്മഫലത്തില് കുടുങ്ങി പോവാണ് നമ്മൾ ചെയ്യണത് അല്ലെ? മയി സർവാണി കർമാണി സന്യസ്യ എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാ കർമ്മങ്ങളും എനിക്കായിക്കൊണ്ട് എന്നിൽ അർപ്പിച്ചു ചെയ്യുക. അങ്ങനെയായാ നിനക്ക് ദുഷ്കർമ്മ ഫലങ്ങളൊന്നും ബാധിക്കില്ല എന്ന്. ഭഗവത് ധാമത്തിലേക്ക് പോവാം അല്ലെ? അതാണ് നമ്മുടെയൊക്കെ ലക്ഷ്യം. ഇപ്പൊ രാഗദ്വേഷങ്ങള് അതാണ് നമ്മുടെ ഈ വാസനകൾക്കൊക്കെയും കാരണം അല്ലെ? അപ്പോ ഒന്നിനോടും സംഘമില്ലാതെ നമ്മൾ കർമ്മം ചെയ്യാൻ സാധിക്കണം നമുക്ക്. യോഗിയൊക്കെ അങ്ങനെയാണ്. വാസനാമുക്തനായിട്ട് ചിത്തശുദ്ധിയോട് കൂടിയിട്ട് ആണ് കർമ്മങ്ങൾ ചെയ്യുക. ഇപ്പൊ 12ാമത്തെ ശ്ലോകം ഇവിടെ വായിച്ചോളൂ. 12ാമത്തെ ശ്ലോകം ആരോ വായിക്കുക? വായിക്കും മാതാജി. ആരെങ്കിലും? ഗീതാദേവി മാതാജി വായിക്കും. ഗീതാദേവി മാതാജി ശാന്തിമാപ്നോതി നൈഷ്ഠികീം അയുക്തകാമകാരേണ ഫലേ സക്തോ നിബധ്യതേ. വായിച്ചോളൂ. സ്ഥിരചിത്തനായ ഒരു ഭക്തൻ കർമ്മഫലങ്ങളെല്ലാം എനിക്ക് അർപ്പിക്കുന്നതുകൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടുന്നു. എന്നാൽ ഈശ്വരനിൽ നിന്ന് വേർപെട്ട് കർമ്മഫലങ്ങളിൽ അതിൽപ്പെട്ട് വലയുന്നു. യോഗയുക്തനായ ഒരാളുടെ കർമ്മവും ഫലവും എങ്ങനെയാണ് എന്നാണ് പറയണത്. ലൗകികന്റെ വ്യത്യാസം തമ്മിൽ പറയാണ്. കർമ്മങ്ങളെയും ഫലങ്ങളെയും കുറിച്ചിട്ടുള്ള ആ ചിന്ത ഒഴിവാക്കിയിട്ട് വേണം കർമ്മം ചെയ്യാൻ എന്നാണ്. ലൗകികന് എന്താ ചെയ്യാ? വല്ലപ്പോഴും ഒക്കെയാണ് ലൗകികർക്ക് ഒരു ക്ഷണികമായിട്ടുള്ള സുഖം കിട്ടണത് അല്ലെ? ആ സുഖത്തിനെയൊക്കെ ഇങ്ങനെ വലിച്ചു നീട്ടാൻ ശ്രമിക്കുകയാണ് ലൗകികര് ചെയ്യണത്. യഥാർത്ഥത്തിൽ അത് സുഖമൊന്നും അല്ല. ഇപ്പൊ ഒരു കുട്ടിക്ക് വലിയ മാർക്കൊക്കെ കിട്ടി പാസ്സായി, അപ്പോൾ പാർട്ടിയൊക്കെ നടത്തും അല്ലെ? ആ സന്തോഷം, ക്ഷണികമായ സന്തോഷത്തിനെ വലിച്ചു നീട്ടിക്കൊണ്ടു പോവാനാണ്
അപ്പോ ഈ ജ്ഞാനി കർമ്മം ചെയ്യുന്നത് ബന്ധനങ്ങളൊന്നും ഇല്ലാതാവാൻ വേണ്ടി, കാമനകളില്ലാതെ, ഫലത്തിൽ ആഗ്രഹം ഇല്ലാതെ എല്ലാം ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ചെയ്യുക അല്ലെ. ജ്ഞാനി യോഗിയൊക്കെ അങ്ങനെയാണ് കർമ്മം ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോഴാണ് ശാന്തി ഉണ്ടാവണത്. കർമ്മ യോഗി എന്ന് പറയണത് അവര് തികഞ്ഞ ശാന്തിയിലെത്തുന്നു. ആസക്തി ആണ് നമുക്ക് അസ്വസ്ഥതകളൊക്കെ ഉണ്ടാക്കണത് അല്ലെ. ആഗ്രഹിക്കും, പിന്നെ അത് ലഭിച്ചില്ലെങ്കിൽ അസ്വസ്ഥത ഉണ്ടാവും. അതാണ് ആഗ്രഹിക്കാതെ കർമ്മം ചെയ്യുക മാത്രം പറയുന്നത്. ഫലവത്തായ പ്രവർത്തനങ്ങൾ കാരണം നൃഗ രാജാവിന്റെ വീഴ്ച. ഈ കഥ അറിയണതല്ലേ, എല്ലാവർക്കും പറയണ്ടല്ലോ. അറിയാം മാതാജി, അറിയാം. അറിയാം. അപ്പോ ആ രാജാവ് ധാരാളം സത്പ്രവർത്തികളാ ചെയ്തത് അല്ലെ. ധാരാളം പശുക്കളെയും ദ്രവ്യങ്ങളും എല്ലാം ദാനം ചെയ്തു. പക്ഷെ അതൊക്കെ അദ്ദേഹത്തിന്റെ ആഗ്രഹത്തോടെയാണ് അല്ലെ. ഞാൻ വലിയ ദാനശീലനാണ് എന്നൊക്കെ എല്ലാവരും അറിയണം എന്നൊക്കെ കരുതിക്കൊണ്ടാണ് ചെയ്തത്. അല്ലാതെ ഭഗവത് അർപ്പണമായിട്ട് എല്ലാ റിസോഴ്സസും ഭഗവാന്റെ ആണ് അല്ലെ. അത് നമ്മള് സമർപ്പണമായിട്ട് ആർക്കെങ്കിലും കൊടുക്കുന്നു എന്നേ ഉള്ളൂ. അല്ലാതെ ഞാൻ ദാനം ചെയ്തു എന്നുള്ള ആ ഭാവത്തോടെ ആയിരിക്കരുത് ദാനം ചെയ്യണത് അല്ലെ. ലജ്ജയോടെ ദാനം ചെയ്യണം എന്നാണ്. ഒരാൾക്ക് എന്തെങ്കിലും കൊടുക്കുമ്പോ എന്തിനാ ലജ്ജിക്കണേ എന്നാണെങ്കിൽ ഇത്രയല്ലേ എനിക്ക് നൽകാൻ സാധിച്ചുള്ളൂ എന്ന് കരുതിയിട്ട് ദാനം ചെയ്യണം എന്നാണ്. അപ്പോ രാജാവ് ഫലപ്രദമായ പ്രവർത്തനങ്ങൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നു. ത്യാഗങ്ങളും ദാനധർമ്മങ്ങളൊക്കെ ചെയ്തു. പക്ഷെ ഒരു തെറ്റ് ചെയ്തു. 2 ബ്രാഹ്മണരെ അതൃപ്തിപ്പെടുത്തി പാപഫലം അനുഭവിക്കുകയും വളരെ കാലം പല്ലിയായി മാറുകയും ചെയ്തു. കൃഷ്ണൻ ഉദ്ധാരണം ചെയ്തു ഭഗവാൻ അല്ലെ. ഫലവത്തായ പ്രവർത്തനങ്ങളുടെ നിരർത്ഥകത ഏറ്റുപറയുന്ന നൃഗരാജാവിന്റെ കഥ. അതിനാൽ ഭക്തി സേവനം മാത്രമാണ് ആത്മാവിന് മംഗളകരമായിട്ടുള്ള പ്രവർത്തനം എന്നുള്ളതാണ്. എല്ലാം ഭക്തിയോടെ ചെയ്യാണ്, ഭഗവത് അർപ്പണമായിട്ട് ചെയ്യാണ് ദാനധർമ്മങ്ങൾ എന്ന് വെച്ചാല് ബന്ധനം ഉണ്ടാവില്ല അതില്. വിഭാഗം 3 ജ്ഞാനത്തിന്റെ വേദി. 3 കർത്താവിനെ അറിയാം. എല്ലാ ശാരീരിക പ്രവർത്തനങ്ങളും സ്വയമേവ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങൾ വഴി നിർവഹിക്കുന്നുവെന്ന് അറിയുന്ന ജീവജാലം പ്രവർത്തനങ്ങൾക്ക് പരമാത്മാവിൽ നിന്ന് അനുവാദം ലഭിച്ച ആ അറിവിലൂടെ ജ്ഞാനോദയം നേടുന്നു. എല്ലാ പ്രവൃത്തികൾക്കും 3 കർത്താവ് ഉണ്ട് എന്നാണ്. ഒന്ന് ഭൗതിക പ്രകൃതിയാണ്, മറ്റേത് ജീവാത്മാവാണ്, മറ്റേത് പരമാത്മാവാണ്. ഈ 3 കർത്താവ് ഉണ്ടെങ്കിലേ ഒരു പ്രവർത്തനം നടക്കുന്നുള്ളൂ എന്നാണ്. പതിമൂന്ന് മുതൽ 16 വരെയുള്ള ശ്ലോകങ്ങളിലാണ് അത് പറയുന്നത്. പതിമൂന്നാമത്തെ ശ്ലോകം ഒന്ന് വായിച്ചോളൂ. ടെക്സ്റ്റിൽ നോക്കിട്ട് വായിച്ചോളൂ. ഇത് കാണുന്നില്ല. ഞാൻ വായിക്കാം. വായിക്കുന്നത്. സർവകർമാണി മാനസ സന്യാസ്യസ്തേ സുഖം വാശി നവദ്വാരേ പുരേ ദേഹി നൈവ കുർവന്ന കാര്യയാൻ. ശരീരസ്ഥനായ ആത്മാവ് തന്റെ പ്രകൃതത്തെ നിയന്ത്രിച്ച് സർവകർമ്മങ്ങളെയും മനസ്സ പരിത്യജിച്ചുകൊണ്ട് 9 വാതിലുകളുള്ള പുരത്തിൽ ഭൗതിക ശരീരത്തിൽ സുഖമായി വാഴുന്നു. ഒന്നും ചെയ്യുന്നില്ല, ചെയ്യിക്കുന്നതുമില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഒരു സന്യാസി എല്ലാ കർമ്മം ത്യജിക്കുന്നത് എങ്ങനെയാണെന്ന് ഈ ശ്ലോകത്തോടെ അവസാനിച്ചു. ഇതുവരെ പറഞ്ഞു തന്നു നമുക്ക് അല്ലെ. ഇപ്പൊ ഒരു ശരീരസ്ഥനായിട്ടുള്ള ആത്മാവ് തന്റെ പ്രകൃതത്തിനെ നിയന്ത്രിച്ചിട്ട് സർവകർമ്മങ്ങളും മനസ്സുകൊണ്ട് പരിത്യജിച്ചിട്ട് അങ്ങനെ ആ ശരീരത്തിൽ വാഴാണ്. ആ ആത്മാവ് ഒന്നും ചെയ്യണില്ല, ചെയ്യിക്കണില്ല എന്നാണ് പറയണത്. ഇപ്പൊ 14ാമത്തെ ശ്ലോകം വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹര വായിക്കുന്നേ. പുതിയ ആരെങ്കിലും വായിക്കും? റാണി മാതാജി വായിക്കുന്നോ?
ഹരേ കൃഷ്ണ. ഇപ്പൊ എന്റെ കയ്യിൽ ബുക്കില്ല. ഞാന് ഇതില് സ്ലൈഡിലുള്ളത് വായിക്കാം. ഞാൻ വായിക്കട്ടെ മാതാജി? വായിച്ചോളൂ. ആൾക്കാര് വായിക്കട്ടെ, നേരത്തെ ഞാൻ പറഞ്ഞത്. ഹരേ കൃഷ്ണ. വായിച്ചോ ഉഷ വിജയൻ മാതാജി, വായിച്ചോ. ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭോഃ കർമ്മഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തതേ. ശരീരസ്ഥനായ ആത്മാവ് ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നുമില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നതുമില്ല. പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇവയ്ക്കെല്ലാം കാരണം. ഹരേ കൃഷ്ണ. അപ്പോ ഹരേ കൃഷ്ണ. നമ്മുടെ എന്താണ് സ്വരൂപം? സ്വരൂപം എന്ന് പറഞ്ഞത് മാറ്റാൻ പറ്റില്ല, അത് ഈശ്വരൻ എന്നുള്ള സത്യമാണ്. സ്വഭാവം എന്ന് പറയണത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മാറ്റാനൊക്കെ പറ്റും, അല്ലെ? അപ്പൊ കർമ്മങ്ങളും ഫലങ്ങളും ഓരോന്നിന്റെയും പ്രകൃതം അനുസരിച്ചിട്ടാണ് സംഭവിക്കണേ എന്നാണ് ഇവിടെ പറയണത്. അപ്പോ ഭഗവാൻ ഒന്നിന്റെയും കർത്തൃത്വം ഏൽക്കുന്നില്ല എന്നാണ് പറയണത്. ഒക്കെ പ്രകൃതി ഗുണങ്ങളുടെ നിമിത്താണ് അല്ലേ പറഞ്ഞു. ഓരോ കർമ്മങ്ങളും വരണത്. അപ്പൊ ജീവാത്മാവ്, ഭൗതിക പ്രകൃതി, പരമാത്മാവ്, ഇങ്ങനെ മൂന്ന് കർത്താവിന്റെ വീക്ഷണകോണിൽ അറിയുന്നതിലൂടെയുള്ള അതാണ് ജ്ഞാനോദയം എന്ന് പറയുന്നത്. ഇത് മൂന്നിനെ കുറിച്ച്, ഇവയെ തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച്, ഒരു പ്രവർത്തനം നടക്കാൻ ഈ മൂന്നിന്റെയും പ്രഭാവം അവിടെ ആവശ്യമാണ്. ജീവാത്മാവ് വേണം, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ ആധിക്യം അനുസരിച്ച്, ഏറ്റക്കുറച്ചിൽ അനുസരിച്ചാണ് ഒരു പ്രവർത്തനം. അതുപോലെ പരമാത്മാവിന്റെ നിർദ്ദേശവും അവിടെ ആവശ്യമായിട്ട് വരുന്നു എന്നാണ്. അപ്പൊ അതാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. ജീവാത്മാവ്, പരമാത്മാവ്, പ്രകൃതി, ഭൗതിക പ്രകൃതി, ഇത് മൂന്നും ഉണ്ടെങ്കിലാണ് ഒരു പ്രവർത്തനം അവിടെ നടക്കുന്നത് എന്നാണ്. മൂന്ന് കർത്താവിനെ കുറിച്ചിട്ടുള്ള അറിവ്. 9 വാതിലുകളുള്ള പുരത്തില് ഭൗതിക ശരീരത്തിലെ 9 ദ്വാരങ്ങളാണ്. അതിലാണ് ഒരു ദേഹി വാഴുന്നത്, ജീവാത്മാവ്. അതൊന്നും ചെയ്യുന്നില്ല, ചെയ്യിക്കണമില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നുമില്ല, കർമ്മഫലങ്ങളോ ഉണ്ടാക്കുന്നതുമില്ല. ശരീരത്തിനെ താനാണെന്ന് തെറ്റിദ്ധരിച്ചിട്ട് കർമ്മഫലങ്ങൾ അനുഭവിക്കുകയാണ്. ആ ശരീരത്തിന്റെ താതാത്മ്യത്തിൽ എത്തുമ്പോൾ അത് ശരീരമാണ് താൻ എന്ന് തെറ്റിദ്ധരിച്ചിട്ട് കർമ്മഫലങ്ങൾ അനുഭവിക്കുകയാണ് എന്നാണ്. ഒരാൾ തങ്ങളുടെ ഫലങ്ങൾ ത്യജിക്കുമ്പോൾ അവർക്ക് സന്തോഷത്തോടെ ജീവിക്കാം, അല്ലെ? ഫലങ്ങളൊക്കെ അനുഭവിക്കാൻ ആഗ്രഹം ഉണ്ടാവുമ്പോഴാണ് ക്ലേശങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അജ്ഞത കൊണ്ടാണ്, അവിദ്യയിൽ നിന്നാണ് എല്ലാ ക്ലേശങ്ങളും സംഭവിക്കണത്. അപ്പൊ ഒരാള് ഭഗവാനെ കുറിച്ച് അറിയണം, അല്ലെ? ഞാൻ ആരാണ്? ഞാൻ ജീവാത്മാവാണ്, പരമാത്മാവ്, ഭൗതിക പ്രകൃതി, ഇതൊക്കെയുമായിട്ടുള്ള എൻ്റെ ബന്ധം, ഇതൊക്കെ ഒരാൾ മനസ്സിലാക്കുമ്പോഴാണ് ഈ കർമ്മഫലങ്ങളെയൊക്കെ ത്യജിച്ചിട്ട് പ്രവർത്തിക്കാൻ സാധിക്കുന്നത്. അങ്ങനെയുള്ള ഒരാൾക്കാണ് സന്തോഷത്തോടെ ജീവിക്കാനും സാധിക്കുന്നത് എന്നാണ്. അപ്പൊ ഇവിടെ പപ്പറ്റ്സിനെ കാണിച്ചിട്ടുണ്ട്, മുമ്പും പറഞ്ഞിട്ടുണ്ട്, അല്ലെ? ത്രിഗുണങ്ങളാണ്, സത്വ, രജ, തമോ ഗുണങ്ങളാണ്. അതാണ് നമ്മളെ ഓരോ തരത്തിലുള്ള കർമ്മങ്ങൾക്ക് പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ്. 15ാമത്തെ ശ്ലോകം ആരോ വായിക്കുക? ഹരേ കൃഷ്ണ. അനിത മാതാജി വായിക്കും. അനിത മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അനിത മാതാജി അല്ലേ? ഹരേ കൃഷ്ണ. വേറെ ആരാ വായിക്കുന്നേ? പ്രഭു വായിക്കുന്നോ? രവികുമാർ പ്രഭു. ഞാൻ വായിക്കാം മാതാജി. അനിത മാതാജി വന്ന. ഹരേ കൃഷ്ണ. വായിച്ചോ മാതാജി. നാദത്തെ കസ്യ ചിത്പാപം ന ചൈവ സുകൃതം വിഭു അജ്ഞാനേനാവൃതം ജ്ഞാനം തേന മുഹ്യന്തി ജാന്ധവാ. വിവർത്തനോടെ വായിച്ചോളൂ മാതാജി. അത് പിന്നെ ഇംഗ്ലീഷിലാണ്, എന്റെ ബുക്ക് ഇംഗ്ലീഷിലാണ് മാതാജി. ആണോ? ഓക്കെ ഓക്കെ. അത് വേറെ ആരോടും വായിച്ചോളൂ. സ്ക്രീനിലുണ്ടല്ലോ. ഇവിടെ ഉണ്ട്. സർവേശ്വരൻ ആരുടെയും പുണ്യഭാവങ്ങളെ സ്വീകരിക്കുന്നില്ല,
യഥാർത്ഥ ജ്ഞാനത്തെ മൂടിയിരിക്കുന്ന അജ്ഞാനം കാരണമാണ് ജീവജാലങ്ങൾ വ്യാമോഹിതരാകുന്നത്. അപ്പൊ അതാണോ മാതാജി? അതെ, ശരീരോപാധികളുടെയും മനോബുദ്ധി സ്വഭാവത്തിന്റെയും ഒക്കെ അടിസ്ഥാനത്തിലാണ് ഓരോന്നും സംഭവിക്കുന്നത് എന്നാണ്. ഭഗവാൻ ഒന്നിന്റെയും കർത്തൃത്വം ഏൽക്കുന്നില്ല എന്നാണ്. അജ്ഞാനത്താല് യഥാർത്ഥ സ്വരൂപജ്ഞാനം മറഞ്ഞിരിക്കുകയാണ് ഓരോരുത്തർക്കും. അപ്പൊ പരിപൂർണമായിട്ടുള്ള ആ പരമാത്മാവ് ആരുടെയും പുണ്യപാപങ്ങളോ ഒന്നും ഏൽക്കുന്നില്ല എന്നുള്ളത് നമ്മൾ അറിയണം. അപ്പൊ നമ്മള് പലപ്പോഴും സ്വരൂപ വിസ്മൃതി എന്നുള്ള അജ്ഞാനം നമുക്ക് ഉണ്ടാവുകയാണ്. നമ്മൾ ആരാണ്? നമ്മൾ ആത്മാവാണ് അല്ലേ? അല്ലാതെ നമ്മൾ ശരീരമല്ല എന്നറിയണം. അപ്പോ ആ സ്വരൂപത്തിനെ വിസ്മരിക്കുമ്പോഴാണ് ആ അജ്ഞാനത്താലെ തോന്നലുണ്ടാവുകയാണ്, ഞാൻ വേറെയാണ്, ഭഗവാൻ വേറെയാണ് എന്നുള്ള ചിന്ത. അതാണ് പാപം പുണ്യം എന്നുള്ള ആ ഭേദചിന്തകളിൽ ഒക്കെ കാരണം. അങ്ങനെയാണ് മോഹിതരാവണത് ഒരു ജീവാത്മാവ്. എന്നാ ജ്ഞാനിയുടെ ഉന്നതമായിട്ടുള്ള തലത്തിലെത്തിയ ഒരാളുടെ അവസ്ഥ എന്താ? ആ ഉള്ളിലെ ആ ജീവാത്മാവെന്ന സ്വരൂപജ്ഞാനം നേടുക. അപ്പൊ ഞാനും ഭഗവാന്റെ അംശമാണ് എന്നുള്ള ആ ബോധ്യം അതില് ഉറപ്പുണ്ടാവണു. ആ ഒരു ജ്ഞാനിയുടെ തലത്തിലെത്തിയ ഒരാൾക്ക് അങ്ങനെ തോന്നും. അപ്പോ ഒരു രാജാവിന്റെ മകൻ, ഒരു കഥ നോക്കാം നമുക്ക്. ഒരു രാജാവിന്റെ മകനായിരുന്നു. ഒരു കൊള്ളക്കാരൻ വന്നിട്ട് ഈ ഒരു യാചക സംഘത്തിലേക്ക് ഈ രാജാവിന്റെ മകൻ എത്തപ്പെടുകയാണ് ചെറിയ കുട്ടിയായിരിക്കുമ്പോ. അങ്ങനെ യാചകനായിട്ട് നടക്കുകയാണ്. അറിയില്ല ഞാൻ ഈ രാജ്യം ഭരിക്കേണ്ട ആളാണ് എന്നൊന്നും അറിയണില്ല. അങ്ങനെ നടക്കുകയാണ് യാചകരുടെ കൂട്ടത്തില്. അതുപോലെ ഒരു നാൾ അറിയാണ് അല്ലെ, രാജകുമാരനാണ് എന്നറിയുമ്പോഴത്തെ സ്ഥിതി എന്താണ് അല്ലെ? അതുപോലെയാണ് ഇപ്പൊ നമ്മൾ ഈശ്വരന്റെ സന്തതികളാണ്, പക്ഷെ നമുക്കത് അറിഞ്ഞുകൂടാ. രാജാവിന്റെ മകനാണ് താനെന്ന് ഏതെങ്കിലും വിധത്തിൽ അറിയുമ്പോഴോ അല്ലെ, അയാള് തന്റെ യാചകകാലം ഓർക്കുമ്പോ അയാൾക്ക് ഖേദം തോന്നും അല്ലെ? അപ്പൊ നമ്മളും അതുപോലെ നമ്മൾ ഈശ്വരാംശമാണ് എന്നറിയാതെ ഞാനും ഭഗവാനും വേറെയാണ് എന്നാ നമ്മളിപ്പൊ ചിന്തിക്കേണ്ടത് അല്ലെ? സ്വരൂപജ്ഞാനം ഇല്ലാതെ വരുമ്പോഴാണ് അങ്ങനെ. യാചകനെ പോലെയാണ് ഇപ്പൊ നമ്മൾ നടക്കണത്. നമ്മൾ യാചകരല്ല, നമ്മൾ ഭഗവത് അംശമാണ്. അത് നമുക്ക് ഉറപ്പുണ്ടാവണം എന്നാണ് ഇവിടെ പറയുന്നത്. ആവൃതം ജ്ഞാനമേതേന ജ്ഞാനിനോ നിത്യവൈരിണ കാമരൂപേണ കൗന്ദേയ ദുഷ്പൂരേണ നലേന ച എന്ന് 3:39 നമ്മൾ കണ്ടു അല്ലെ? ജ്ഞാനം, ഈ ജ്ഞാനത്തിനെ ഈ ആവരണം ചെയ്തിരിക്കുന്ന ഈ കാമം ഉണ്ടല്ലോ, ആ കാമമാണ് ആത്മാവിന്റെ നിത്യവൈരി എന്ന് നമ്മൾ പഠിച്ചു. നിത്യശത്രു എന്ന് നമ്മൾ നോക്കിയതാണ് അല്ലെ? 3-ാം അധ്യായത്തിൽ നമ്മൾ കണ്ടു. അപ്പോ അജ്ഞാനമാണ് നമ്മൾ ദൂരീകരിക്കേണ്ടത്. ആ അജ്ഞാനം ദൂരീകരിക്കുമ്പോൾ നമ്മൾ നമ്മുടെ സ്വരൂപത്തിനെ അറിയും. നമ്മൾ ആരാണ്? നമ്മൾ ഭഗവത് അംശമാണ് അല്ലെ? നമ്മൾ ഈ രാജാവിന്റെ മകൻ യാചകരുടെ കൂട്ടത്തിൽപ്പെട്ട് അലഞ്ഞു തിരിഞ്ഞ പോലെ നമ്മളിപ്പോ നമ്മുടെ സ്വരൂപത്തിനെ അറിയാതെ നമ്മൾ നടക്കുകയാണ് അല്ലെ? നമ്മൾ വേറെയാണ്, ഭഗവാൻ വേറെയാണ് എന്ന് പറഞ്ഞിട്ട് അല്ല. ഭഗവാന്റേതായിട്ടുള്ള എല്ലാ ഗുണങ്ങളുമുള്ള ആ ജീവസത്തയാണ് നമ്മള് അല്ലെ? നമ്മളിലെ എല്ലാ ദൈവിക ഗുണങ്ങളും ഉണ്ട്. പക്ഷെ അതൊക്കെ ഇപ്പൊ വാസനാ മാലിന്യങ്ങളും കാമം, ക്രോധം എന്നിവ കൊണ്ടൊക്കെ അത് മൂടിക്കിടക്കാണ്. നമ്മൾ അതൊക്കെ ഒന്ന് പ്രബലമാക്കണം, നമ്മുടെ ആ ദൈവിക ഗുണങ്ങളൊക്കെ. അതാണ് ഇപ്പൊ മനുഷ്യൻ ചെയ്യേണ്ടത്. കാമത്താലെ ജീവാത്മാക്കളുടെ വിശുദ്ധമായിട്ടുള്ള അവബോധം ആവരണം ചെയ്യപ്പെട്ടിരിക്കുകയാണ്, നമ്മൾ പഠിച്ചു അല്ലെ? അപ്പൊ അതൊക്കെ നമ്മള് മാറ്റിയെടുക്കണം എന്നാണ്. മൂന്ന് കർത്താവും അവരെങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് മനസ്സിലാക്കിയാൽ ജ്ഞാനോദയമാണ്. കർത്താവ് 2 ഭൗതിക അവരെല്ലാം ചെയ്യുന്നു, പക്ഷെ അവർ ഭഗവാന്റെ കീഴിലാണ്. 3 പരമാത്മാവ്. ഒന്ന് ജീവാത്മാവാണ്, 2 ഭൗതിക പ്രകൃതി, 3 പരമാത്മാവ്, 3 കർത്താവാണ് എന്ന് നമ്മൾ പറഞ്ഞു. സർവേശ്വരൻ ആരുടെയും പുണ്യപാപങ്ങളെ സ്വീകരിക്കുന്നില്ല. ആത്മാവ് ആഗ്രഹിക്കുന്നു, ഭഗവാൻ ഇടപെടുന്നില്ല. ജീവജാലങ്ങൾ അർഹിക്കുന്നത് പോലെ ഭഗവാൻ ഈ ആഗ്രഹങ്ങളെ അനുവദിക്കുന്നു. തുടർന്ന് കാര്യങ്ങൾ നടപ്പിലാക്കുന്നു.
ത്രിഗുണങ്ങളുടെ ആ ഏറ്റക്കുറിച്ചിലനുസരിച്ചാണ് ഓരോ കാര്യങ്ങൾ വരുന്നത്. ഈ ജ്ഞാനം സാത്വികമാണ്, സാത്വികമായ അറിവാണ്. ഒരു പ്രവർത്തനത്തിന് 3 കർത്താവ് ആവശ്യമാണ്. ജീവാത്മാവ്, ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങള്, പരമാത്മാവ്. അങ്ങനെയാണ് ഒരു പ്രവർത്തനം നടക്കുന്നത്. ആത്മാവിന്റെ പങ്ക് തുടക്കക്കാരൻ, ഭൗതിക പ്രകൃതിയുടെ പങ്ക് സഹായകൻ, പരമാത്മാവിന്റെ പങ്ക് അനുവാദകൻ. ഇതാണ് 3 പേരുടെയും പങ്ക്. ആത്മാവിന്റെ പങ്ക് എന്താണ്? ഒരു കർമ്മം സ്റ്റാർട്ട് ചെയ്യുക, അല്ലേ? അതാണ് ചെയ്യുന്നത് ആത്മാവ്. ഭൗതിക പ്രകൃതിയോ അതിന് സഹായം അരുളാണ് ആ പ്രവർത്തനത്തിന്. പരമാത്മാവോ ആ പ്രവർത്തനത്തിന് അനുവാദം കൊടുക്കണു. അജ്ഞത കൊണ്ട് വ്യാമോഹിതരാവുകയാണ് നമ്മള്. നാദത്തെ കസ്യജിത് പാപം ന ജൈവ സുഹൃതം വിഭു അജ്ഞാനേനാവൃതം ജ്ഞാനം തേന ജന്തവ. ഇപ്പൊ നമ്മൾ കണ്ട ശ്ലോകം തന്നെയാണ് 15ാമത്തെ ശ്ലോകം. അതിലെന്താ പറയണേ? പരമാത്മാവെ ഇനി പറയുന്നവയെ അടിസ്ഥാനമാക്കി സ്ഥിരീകരിക്കുകയും അനുമതി നൽകുകയും ചെയ്യുന്നു. ഈ ആഗ്രഹം സഫലമാകാൻ ഈ ജീവാത്മാവ് അർഹനാണോ? ആരാണ് കർത്താവ്? ഇവിടെ എന്താ ചാർട്ട് കൊടുത്തിരിക്കണേ? ജീവാത്മാവ് ആഗ്രഹിക്കും ഒരു കാര്യം, അപ്പോൾ അത് പരമാത്മാവ് ഓരോ ഇനി പറയുന്നവയെ അടിസ്ഥാനമാക്കി സ്ഥിരീകരിക്കുകയും അനുമതി നൽകുകയും ചെയ്യണു. ഈ ആഗ്രഹം സഫലമാവാൻ ഈ ജീവാത്മാവ് അർഹനാണോ എന്ന് നോക്കും പരമാത്മാവ്. ആരാണ് കർത്താവ്? പരമാത്മാവിന്റെ കൽപ്പന ലഭിച്ചതിന് ശേഷം ഈ ഭൗതിക പ്രകൃതി ത്രിഗുണങ്ങളാലെ ജീവാത്മാവിന്റെ ആഗ്രഹം നിറവേറ്റുകയാണ്. അങ്ങനെ ഇതൊരു സൈക്കിൾ പോലെയാണ് ഒരു പ്രവർത്തനം നടക്കണതേ. മനസ്സിലാവുണ്ടോ? ഈ ചാർട്ട് മനസ്സിലാവുണ്ടോ? ശരിക്കും മനസ്സിലാവുന്നില്ല. അപ്പൊ അതൊരു സൈക്കിൾ പോലെയാണ് ഒരു കർമ്മം നടക്കണത്. അപ്പൊ ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള ഡിഫറൻസ് ആണ് ഇവിടെ പറയണത്. ശാശ്വതാണ് ജീവാത്മാവ്, പരമാത്മാവും അതെ. അതുപോലെ ജീവാത്മാവ് ആനന്ദകരമായ, എന്നാൽ അവൻ മായയുടെ സ്വാധീനത്തിലായിരിക്കുമ്പോൾ കഷ്ടപ്പെടുന്നു. പരമാത്മാവോ ആനന്ദകരമായ ഗുണങ്ങൾക്ക് മുകളിലാണ് പരമാത്മാവ്. അപ്പൊ ജീവാത്മാവിന്റെ ശരീരം എല്ലാം അറിയുന്നുണ്ട്. ആ ശരീരത്തിന്, സ്വന്തം ശരീരത്തിന് മാത്രമാണ് ജീവാത്മാവ് അറിയണത്. പരമാത്മാവ് എല്ലാ ശരീരങ്ങളെയും അറിയുന്നു. ജീവാത്മാവ് അണുവാണ്, സർവാത്മാവ് പരമാത്മാവ് വിഭുവാണ്, സർവജ്ഞനാണ്. അതുപോലെ ജീവാത്മാവ് ആഗ്രഹിക്കുന്നതിന് ചെറിയ സ്വാതന്ത്ര്യമുണ്ടെങ്കിലും ആഗ്രഹങ്ങൾ നിറവേറ്റാൻ പരമാത്മാവിനെ ആശ്രയിച്ചിരിക്കുന്നു. അതുപോലെ പരമാത്മാവിനോ പൂർണ്ണ സ്വാതന്ത്ര്യമാണ്, അല്ലേ? ആരെ ആശ്രയിക്കേണ്ടതില്ല. പരമാത്മാവിനെ ആശ്രയിച്ചിട്ട് ജീവാത്മാവിനെ ഇരിക്കണം, എന്നാ പരമാത്മാവിന് ആരെയും ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ ധ്രുവനാണ് കാണിച്ചിരിക്കുന്നത്, അല്ലേ? ധ്രുവന്റെ മുമ്പില് ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടപ്പോ എല്ലാം മറന്നു, ഭഗവാനെ മതി, ഭൗതിക ആഗ്രഹങ്ങളൊന്നും ഇല്ല. അപ്പോ 5:17 മുതൽ 26 വരെയുള്ള ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത് പരമാത്മാവിലെ ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള മുക്തിയെയാണ് പറയുന്നത്. അപ്പൊ 16ാമത്തെ ശ്ലോകം നമ്മൾ കണ്ടുവോ? ഇല്ലല്ലോ. 16ാമത്തെ ശ്ലോകം വായിച്ചോളൂ. ആരോ വായിക്കുക? ഹരേ കൃഷ്ണ. വായിക്കട്ടെ? വായിക്കൂ. ജ്ഞാനേന തു തദജ്ഞാനം ശേഷം നാശിതമാത്മന ശേഷമാദിത്യവജ്ഞാനം പ്രകാശയതി തൽപരം. അറിവിൽ ഭക്തിപൂർവം തന്റെ ബോധം പരമാത്മാവിൽ ഉറപ്പിക്കുകയും ഭൗതികമായി സമതുരിതമായിരിക്കുകയും ചെയ്യുന്ന ഒരാൾ സമീപ ഭാവിയിൽ മുക്തി നേടുന്നു. ഹരേ കൃഷ്ണ. പരമാത്മാവ് കേന്ദ്രീകരിച്ചുള്ള മുക്തിയെ പറ്റിയിട്ടാ പറയണേ. ഞാൻ ആരാണെന്നുള്ള സത്യത്തെ കുറിച്ചുള്ള ആ മറവിയുണ്ടല്ലോ, അത് മാറ്റിയാല് നമ്മുടെ കാഴ്ചപ്പാട് തന്നെ മാറും. ഈ സ്വരൂപഭാവം നമുക്ക് വീണ്ടെടുക്കാൻ പറ്റും. ഒരു കടങ്കഥ പോലെയാണത്. ഇപ്പൊ സൂര്യൻ ഉദിക്കുമ്പോള് ഇരുട്ട് അകന്നിട്ട് എല്ലാം വ്യക്തമാവും നമുക്ക്. അതുപോലെയാണ് ജ്ഞാനം ലഭിച്ച വ്യക്തി സ്വരൂപജ്ഞാനം ഉണ്ടാവും. അതുവരെ ധരിച്ചു വെച്ചിട്ടുള്ള ആ ഇരുട്ട് നീങ്ങിയിട്ട് ആ പ്രപഞ്ചത്തെ കുറിച്ചിട്ടുള്ള ശരിയായ കാഴ്ചപ്പാട് നമുക്ക് കൈവരികയാണ് ചെയ്യണത്. അതാണ് ഇവിടെ പറയണത്. ജ്ഞാനേനതു തദജ്ഞാനം. അജ്ഞാനത്തിനെ നശിപ്പിക്കുന്ന അതാണ് ജ്ഞാനം. ആ ജ്ഞാനം കൊണ്ട് ഒരാൾ പ്രകാശിതനാവുമ്പോൾ
പകൽ സമയത്ത് സൂര്യൻ എല്ലാം പ്രകാശിപ്പിക്കുന്നത് പോലെ അയാളുടെ ജ്ഞാനത്താലെ എല്ലാം വെളിപ്പെടുത്തി കിട്ടും അയാൾക്ക് എന്നാണ്. സൂര്യൻ ഉദിച്ചാൽ ഇരുട്ട് പിന്നെ അവിടെ ഉണ്ടാവില്ല. അതുപോലെ ജ്ഞാനം വന്നാ പിന്നെ അജ്ഞാനം അവിടെ നിന്ന് മാറി അല്ലേ? അപ്പൊ നമ്മളുടെ ആ കാഴ്ചപ്പാട് തന്നെ മാറും എന്നാണ്. ഞാൻ ആരാണ് എന്ന്, ഞാൻ ശരീരാണ് എന്നാണ് ഇതുവരെ നമ്മൾ ധരിച്ചു വെച്ചിരിക്കണേ. അല്ല, ഞാൻ ആത്മാവാണ് എന്ന്. ഇപ്പൊ ജന്മന അന്ധനായിട്ടുള്ള ഒരാൾക്ക് കാഴ്ച ലഭിക്കുമ്പോഴോ അയാളുടെ കാഴ്ചപ്പാട് തന്നെ മാറുന്നത് കാണാമല്ലേ? അയാൾ കാണാത്ത സമയത്ത് ധരിച്ചു വെച്ചിരിക്കുന്നത് ഒന്നുമല്ല കാഴ്ചയിൽ മനസ്സിലാവുന്നത് അല്ലേ? അതുവരെ ധരിച്ചു വെച്ചതുപോലെ ഒന്നും ആവില്ല. അതുപോലെയാണ് നമ്മുടെ ആ ജ്ഞാന ദൃഷ്ടി ഉണ്ടല്ലോ, അത് അടഞ്ഞു കിടക്കുകയാണ്. അപ്പൊ ആ ജ്ഞാന കണ്ണ് തുറക്കുമ്പോഴാണ് ആ ഭഗവത് തത്വം ഉണ്ടല്ലോ, ആ ഭഗവത് തത്വം നമുക്ക് വെളിപ്പെട്ട് വരുന്നത്. അപ്പൊ എന്റെ തലം വളരെ താഴ്ന്നതാണ്, അതിനാലാണ് എനിക്ക് ഭഗവാൻ എന്താണ് ഉദ്ദേശിച്ചത് അത് മനസ്സിലാവാത്തത് എന്ന് വേണം നമുക്ക് ധരിക്കാൻ. അപ്പൊ നമ്മൾ ശ്രദ്ധയോടെ ഭഗവാനെ കേട്ടിട്ട് സ്വീകരിക്കുക. അങ്ങനെ ജീവിത ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാക്കുക. അപ്പൊ ഭഗവാൻ പറഞ്ഞു തന്ന പ്രകാരം കർമ്മം ചെയ്യുക. സംശയാത്മാ വിനശ്യതി എന്നാണ് അല്ലെ? സംശയം വേണ്ട. ഭഗവാൻ എന്താണോ ഭഗവത്ഗീതയിൽ കൂടെ പറഞ്ഞു തരണത് അത് നമ്മള് അനുസരിച്ച് പ്രവർത്തിക്കുക. ആ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കണം. നമ്മള് ഒരു ജ്ഞാനിയുടെ തലത്തിലുള്ള കാര്യങ്ങളാണ് ഇവിടെ പറയണത്. മുഴുവനും ഉൾക്കൊള്ളാൻ ഒരു പക്ഷേ നമുക്ക് കഴിഞ്ഞേക്കില്ല. ഭഗവാൻ എന്താണോ പറയുന്നത് അത് അതുപോലെ അനുസരിക്കുക. അതിന് നമുക്ക് ആവുമല്ലോ, അത് ചെയ്യുക. അപ്പൊ ശ്രദ്ധയോടെ വിശ്വാസത്തോടെ അതാണ് നമ്മൾ ഇവിടെ ചെയ്യേണ്ടത്. അപ്പൊ സർവേശ്വരൻ ആണ് എല്ലാത്തിനും അധികാരിയായിട്ടുള്ളത് അല്ലേ? അപ്പോ ഞാൻ ആരാണ്? ഞാനും ഭഗവാന്റെ അംശം തന്നെയാണ് എന്നുള്ള ആ സ്വരൂപ ഭാവം ഉണ്ടല്ലോ, അത് നമുക്ക് വീണ്ടെടുക്കണം. അങ്ങനെ നമുക്ക് ആ ദൈവികത ഉള്ളിൽ പ്രബലമാവുമ്പോൾ എല്ലാ ജ്ഞാനവും സ്വയം നമുക്ക് സ്ഫുരിതമായി കിട്ടും എന്നാണ്. അപ്പോ സ്വരൂപജ്ഞാനം നേടിയ ഒരാളിന്റെ പുരോഗതിയാണ് 17ാമത്തെ ശ്ലോകം പറയുന്നത്. അത് വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ആരെങ്കിലും വായിച്ചോ? ആരാ വായിക്കുന്നേ? ഹരേ കൃഷ്ണ. തദ്ബുദ്ധയസ്തദാത്മാന തന്നിഷ്ടാസ്തത്പരായണ ഗച്ഛന്ത്യ പുനരാവർത്തി ജ്ഞാനനിർധൂത കൽമഷ. ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവുമെല്ലാം പരമ്പൊരുളിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തെ മുന്നേറുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാം ഭഗവാനിൽ ഉറപ്പിച്ചു നിർത്തുക. അങ്ങനെ നമുക്ക് പരിപൂർണ ജ്ഞാനം ഉണ്ടാവും. നമുക്ക് ഒട്ടും സംശയങ്ങളും ഉണ്ടാവില്ല എന്നാണ്. ജ്ഞാനോദയം പരമാത്മാവിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണെങ്കിൽ അത് അതീന്ദ്രിയത്തിലേക്ക് നയിക്കും. അങ്ങനെ ആത്മീയതയിലേക്ക് മുന്നേറാൻ നമുക്ക് ജ്ഞാനം ആവശ്യമാണ്. എല്ലാ ജീവനും ഈശ്വരനാണെന്ന് കാണുക അല്ലെ? ജീവസ്വരൂപമായിരിക്കുന്ന ഈശ്വരനെ മാത്രം കാണുക അല്ലെ? അങ്ങനെയാണ് ജ്ഞാനികള് പണ്ഡിതര് ചെയ്യുക. ഇവിടെ കാണിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോ 18ാമത്തെ പ്രധാനപ്പെട്ട ശ്ലോകാണ്, വായിച്ചോളൂ. ഹരേ 18. കൃഷ്ണ. വിദ്യാവിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവി ഹസ്തിനി ശുനിചൈവ ശ്വപാകേച്ച പണ്ഡിത സമദർശിന. അറിവും വിനയവുമുള്ള ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായയെയും നായമാംസം ഭക്ഷിക്കുന്ന ചണ്ടാലനെയും സമദൃഷ്ടിയോടെയാണ് യഥാർത്ഥ ജ്ഞാനമുള്ളവരായ വിനയാന്വിതരായ പണ്ഡിതന്മാർ വീക്ഷിക്കുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ കാണിച്ചിരിക്കണ കണ്ടോ? ഒരു ആനയായാലും അല്ലേ, ഒരു ബ്രാഹ്മണൻ വലിയ വിദ്യ നേടിയ ബ്രാഹ്മണനായാലും പശുവായാലും നായയായാലും എല്ലാത്തിന്റെ ഉള്ളിലും ആ ഭഗവത് അംശമായിട്ടുള്ള ജീവാത്മാവ് തന്നെയാണ്, ഒരു വ്യത്യാസവുമില്ല എന്ന് ഒരു ജ്ഞാനി മനസ്സിലാക്കുന്നു അല്ലേ? പണ്ഡിത സമദർശിന. പണ്ഡിതൻ സമദർശനമാണ് അയാൾക്ക് അല്ലേ? ഉച്ചനീചത്വങ്ങളില്ല, വേർതിരിവുകളില്ല അല്ലേ? അപ്പോ ബ്രഹ്മനിഷ്ഠനാണ് അയാളെ. എല്ലാറ്റിലും അയാൾ ഭഗവാനെയാണ് കാണുന്നത് അല്ലെ? പണ്ഡിതൻ എന്ന് പറഞ്ഞാല് ജ്ഞാനിയായ ഒരാളുടെ കാഴ്ചപ്പാട് ലോകത്തോട് ഉള്ളത് മാറും.
അല്ലെ? അതുവരെ അയാൾക്ക് ജ്ഞാനി അല്ലാത്ത ആൾക്ക് ആന വേറെ, പശു വേറെ, ചണ്ടാളൻ വേറെ, ബ്രാഹ്മണൻ വേറെ, അങ്ങനെയായിരുന്നു കണ്ടിരുന്നത് അല്ലെ? വിനയം കൊണ്ടും വിദ്യ കൊണ്ടും പാകത വന്നിട്ടുള്ള ആള് ചണ്ടാലനാവട്ടെ ബ്രാഹ്മണനാവട്ടെ എല്ലാവരുടെ ഉള്ളിലും ആ ഭഗവത് ചൈതന്യം എന്ന് തിരിച്ചറിഞ്ഞ ആ ദർശനമാണ് അയാൾക്ക് പിന്നെ ഉണ്ടാവുന്നത്. ഇതൊരു പ്രധാനപ്പെട്ട ശ്ലോകാണ്, എല്ലാവരും എപ്പോഴും മനസ്സിലാക്കിയിരിക്കേണ്ട ശ്ലോകാണ്. ബ്രഹ്മത്തിൽ സ്ഥിതി ചെയ്യാണ് 17 മുതൽ 18 വരെയുള്ള ശ്ലോകങ്ങള്. ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവും എല്ലാം പരമ്പൊരുളിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ. ഇതാ ഒന്ന് വായിച്ചോളൂ. ഇതാരെ വായിക്കുക? സ്ക്രീനിലുള്ളത്. ഹരേ കൃഷ്ണ. ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവുമെല്ലാം പരമ്പൊരുളിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ അവന്റെ ബുദ്ധി, മനസ്സ്, വിശ്വാസം, അഭയം എന്നിവ കേന്ദ്രീകരിച്ചിരിക്കുന്നു. 3 കർത്താവിനെ കുറിച്ച് അറിവുള്ളതിനാൽ അവൻ സംശയത്തിൽ നിന്ന് മുക്തനാണ്. പരമാത്മാവ് അനുവദനീയമാണെന്നും എന്നാൽ നിഷ്പക്ഷമാണെന്നും അദ്ദേഹം കാണുന്നു. അവൻ ഈ ശരീരമല്ല എന്ന ജ്ഞാനവും പരമാത്മാവിനെ കുറിച്ചുള്ള ജ്ഞാനവും ഉള്ളതിനാൽ അവൻ തുല്യ ദർശനത്തോടെ കാണുന്നു. എല്ലാം ഒരു ജ്ഞാനി എന്താ ചെയ്യണേ? ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവും എല്ലാം ഭഗവാനിലാണ്, ആ കൃഷ്ണനിലാണ് ഉറപ്പിച്ചു നിർത്തിയിട്ടുള്ളത്. അങ്ങനെ വരുമ്പോ ബുദ്ധി, മനസ്സ്, വിശ്വാസം, അഭയം എല്ലാം ഒരിടത്താണ് അല്ലെ കേന്ദ്രീകരിച്ചിട്ടുള്ളത് ഭഗവാനില്. അപ്പോ 3 കർത്താവിനെ കുറിച്ചിട്ടോ അറിവുമുണ്ട്. ജീവാത്മാവ്, പരമാത്മാവ്, ഭൗതിക പ്രകൃതി, ഇതെല്ലാം ഉണ്ടെങ്കിലേ ഒരു കർമ്മം നടക്കുള്ളൂ എന്നുള്ള അറിവുണ്ട്. അങ്ങനെ പരമാത്മാവ് അനുവദനീയമാണെന്നും നിഷ്പക്ഷമാണെന്നും അദ്ദേഹം കാണും അല്ലെ? പരമാത്മാവിന്റെ അനുവാദമുണ്ടെങ്കിലേ എന്തും നടക്കുള്ളൂ ഇവിടെ. പരമാത്മാവിന് പക്ഷപാതമില്ല അല്ലെ? നിഷ്പക്ഷനാണ് എന്നും ആ ജ്ഞാനി മനസ്സിലാക്കും. ശരീരമല്ല എന്ന ജ്ഞാനവും പരമാത്മാവിനെ കുറിച്ചുള്ള ജ്ഞാനവും ഉള്ളതിനാൽ തുല്യ ദർശനത്തോടെ കാണുന്നു. ഞാനും ഭഗവത് അംശമാണ്, ഈ കാണുന്ന ചുറ്റും കാണുന്ന എല്ലാം ഭഗവത് അംശം തന്നെ എന്ന് ഒരു ജ്ഞാനി സമദർശനം, സമഭാവനയോടെ എല്ലാത്തിനെയും വീക്ഷിക്കുന്നു എന്നാണ്. ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങളാണ് ഇവിടെ പറയണത്. ബ്രഹ്മജ്ഞാനിയുടെ മാനസിക തലത്തിനെ 19ാമത്തെ ശ്ലോകം വായിച്ചോളൂ. വായിക്കട്ടോ. ഇഹൈവ തദ്വിദം സർഗോ യേഷാം സാമേ സ്ഥിതം മനഃ നിർദോഷം ഹി സമം ബ്രഹ്മ തസ്മാത് ബ്രഹ്മണി തേ സ്ഥിതാഃ. ആരുടെ മനസ്സ് സമഭാവനയിൽ ഉറച്ചു നിൽക്കുന്നുവോ അവർ ജനനമരണ അവസ്ഥയെ ജയിച്ചു കഴിഞ്ഞു. അവർ ബ്രഹ്മത്തെ പോലെ ദോഷമറ്റവരാണ്, അതുകൊണ്ട് അവർ ബ്രഹ്മപദസ്ഥരുമാണ്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ജ്ഞാനിയുടെ മനസ്സ് സമഭാവനയിലാണ് ഉണ്ടാവുക പറഞ്ഞു. അപ്പൊ ജനന മരണ അവസ്ഥയെ ഒക്കെ അവര് ജയിച്ചു കഴിഞ്ഞു. അപ്പൊ അവര് ബ്രഹ്മത്തെ പ്രാപിച്ച പോലെയാണ്, ബ്രഹ്മസ്ഥരാണ് അവര്. സർവത്ര നിറഞ്ഞു നിൽക്കുന്ന ആ ബ്രഹ്മസ്വരൂപം മാത്രാണ് അവർക്ക് ജ്ഞാനിക്ക് കാണാൻ സാധിക്കുക. സൃഷ്ടി, സ്ഥിതി, സംഹാരം ഒന്നുമില്ല, എല്ലാം മായക്കാഴ്ചയായിട്ടാണ് ഒരു ജ്ഞാനി മനസ്സിലാക്കുന്നത്. അതാണ് ഒരു ബ്രഹ്മജ്ഞാനിയുടെ മാനസിക തലം എന്നാണ്. സ്ഥിതപ്രജ്ഞന്റെ ലക്ഷണം പറഞ്ഞതുപോലെ തന്നെ ഇവിടെ പറയാണ്. ഈ ഒരു ജ്ഞാനിയുടെ ലക്ഷണം പറയാണ്. 20ാമത്തെ ശ്ലോകം വായിച്ചോളൂ. വായിക്കട്ടോ. മാതാജി. ഹരേ കൃഷ്ണ. പ്രഹർഷേത് പ്രിയം പ്രാപ്യ നോദ്വിജേത് പ്രാപ്യ ചാപ്രിയം സ്ഥിരബുദ്ധിര സമ്മൂഢോ ബ്രഹ്മവിദ് ബ്രഹ്മണി സ്ഥിതഃ. ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്തവയിൽ ദുഃഖാവിഷ്ടനാവുകയോ ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതിക അതീതൻ തന്നെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച മനുഷ്യന്റെ ലക്ഷണങ്ങളാണ് പറയണത്. ശരീരവും താനും എന്നാണെന്നുള്ള ആ മിഥ്യ അവബോധം അയാൾക്ക് ഉണ്ടാവില്ല എന്നുള്ളതാണ് 1ാമത്തെ ലക്ഷണം. ഞാൻ ഈ കാണുന്ന ദേഹമല്ല, ഭഗവാന്റെ ഒരു അംശമായിട്ടുള്ള ആത്മാവാണ് ഞാൻ എന്ന് അയാൾക്ക് അറിയാം. അപ്പൊ എന്താ ആഹ്ലാദത്തിലും മതി മറക്കില്ല അല്ലെ? വിഷമങ്ങള്, ക്ലേശങ്ങൾ ഉണ്ടാവുമ്പോ നഷ്ടങ്ങളോട് ദുഃഖിക്കില്ല, നഷ്ടമോർത്ത്. ആ മാനസികമായിട്ടുള്ള ആ സ്ഥിരബുദ്ധി, നിശ്ചയദാർഢ്യം, അതാണ് അയാളുടെ സ്വബുദ്ധി എന്നുള്ളത്.
അപ്പോ അയാള് ഞാൻ ഈ ശരീരമാണ് എന്ന് കരുതി അയാൾ ഒരിക്കലും സംഭ്രമിക്കണില്ല. അപ്പോ ബാഹ്യ വസ്തുക്കളൊന്നും ഒരു ജ്ഞാനിയെ ബാധിക്കുന്നില്ല. അവരെന്താണ് ഇങ്ങനെ എന്നാണ് 21-ാമത്തെ ശ്ലോകം പറയുന്നത്. വായിച്ചോളൂ 21-ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. പുതിയ ആരെങ്കിലും വായിച്ചോ? അനിത മാതാജി വായിച്ചോ? മാതാജി സ്നിഗ്ധ, അനിത ആരെങ്കിലും മാതാജി ഞാൻ ചൊല്ലാം. വായിച്ചോളൂ. ബാഹ്യസശേഷ സക്താത്മാ വിന്ദത്യാത്മാനി യസ്തുഖം സ ബ്രഹ്മയോഗയുക്താത്മാ സുഖമക്ഷയമസ്തുതേ. അത്തരത്തിൽ മുക്തനായ ഒരാൾ ഭൗതികമായ ഇന്ദ്രിയ സുഖങ്ങളിൽ ആസക്തി ഉണ്ടാവില്ല. അയാൾ സമാധി പൂണ്ട് ആത്മാവിൽ തന്നെ എപ്പോഴും ആനന്ദമനുഷ്ഠിക്കുന്നു. പരമതത്വത്തിൽ ഏകാഗ്രമായി മനസ്സനുഷ്ഠിക്കുന്നതുകൊണ്ട് ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തി അളവറ്റ ആനന്ദം അനുഭവിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ ആ മുക്തനായിട്ടുള്ള അജ്ഞാനിയായിട്ടുള്ള ഒരാൾക്ക് ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തിക്ക് ഇന്ദ്രിയ സുഖങ്ങളിലൊന്നും ആസക്തി ഉണ്ടാവില്ല. ആത്മാവിൽ തന്നെ ആനന്ദം അനുഭവിക്കാൻ അയാൾക്ക് കഴിയുന്നു. ആ ഭഗവാനിൽ തന്നെ മനസ്സ് ഊന്നുന്നത് കൊണ്ട് അളവറ്റ അതീന്ദ്രിയ ആനന്ദമാണ് അയാൾ എപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ്. ഇപ്പൊ കൃഷ്ണാവബോധം സിദ്ധിച്ചവര് പ്രേമഭരിതമായിട്ടുള്ള കൃഷ്ണ സേവനത്തിൽ മുഴുകുന്നത് കൊണ്ട് ഭൗതിക ഭോഗങ്ങളിലൊന്നും അവർക്ക് ആസ്വാദ്യത ഉണ്ടാവില്ല അല്ലെ. അവർക്ക് ആധ്യാത്മിക ആനന്ദം അവര് അനുഭവിച്ചു കഴിഞ്ഞു. പിന്നെ അവർക്ക് ഈ ക്ഷണികമായിട്ടുള്ളതിലൊന്നും ആസക്തി ഉണ്ടാവില്ല. അപ്പൊ ഭൗതികമായ ഒന്നിനും നമ്മളെ സന്തോഷിപ്പിക്കാനാവില്ല. താൽക്കാലികമായിട്ടുള്ള സുഖം അത് മാത്രമേ നൽകാൻ കഴിയുള്ളൂ. അതാണ് 22-ാമത്തെ ശ്ലോകം പറയുന്നത്. 22 വായിച്ചോളൂ. ഹരേ കൃഷ്ണ മാതാജി. ഏഹി സംസ്പർശജാ ഭോഗാ ദുഃഖയോനയ ഏവദേ ആദ്യന്തവന്തം കൗന്ദേയ നാതേശൂരമതേ ബുധഃ. ബുദ്ധിമാൻ ഭൗതിക കേന്ദ്രങ്ങളുമായുള്ള ബന്ധം മൂലമുണ്ടാക്കുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. അല്ലയോ കുന്തിപുത്ര, ഭൗതിക സുഖങ്ങൾക്ക് ആദിയും അവസാനവും ഉള്ളതുകൊണ്ട് അവയിൽ ഒരിക്കലും ബുദ്ധിമാന്മാർ സന്തോഷം കൊള്ളുന്നില്ല. ഹരേ കൃഷ്ണ. ഒരു ബുദ്ധിമാൻ അല്ലെങ്കിൽ ജ്ഞാനി ഇന്ദ്രിയങ്ങളുമായിട്ടുള്ള ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖമോ സുഖത്തിലോ ഒന്നിലും പങ്കുകൊള്ളില്ല. എല്ലാത്തിനും ഈ സുഖദുഃഖങ്ങൾക്ക് ഭൗതികമായതിനൊക്കെ ആദിയും അവസാനവും ഉണ്ട്. അതുകൊണ്ട് ബുദ്ധിമാന്മാർ അതിലൊന്നും സന്തോഷിക്കോ ദുഃഖിക്കോ ഒന്നും ചെയ്യണില്ല എന്നാണ്. ഇതൊക്കെ ഓരോ പടം ഇവിടെ കാണിച്ചിരിക്കുന്നത് ഇന്ദ്രിയ സുഖങ്ങൾക്കായിട്ട് ഓരോ ജീവികളെ പാറ്റ അല്ലെ വെളിച്ചം കണ്ടിട്ട് ഈ തീയില് ചെന്ന് ചാടുന്നു അല്ലെ. മാന് ഇങ്ങനെ നായാട്ടുകാരന്റെ ആ ഓടക്കുഴൽ ഊതലോ പാട്ടൊക്കെ കേട്ടിട്ട് ആകൃഷ്ടനായി ചെന്ന് വലയിൽ അകപ്പെടുന്നു. ആന പിടിയാനയുടെ സുഖം കരുതി പോയിട്ട് കുഴിയിൽ പെടുന്നു. അതുപോലെ വണ്ട് താമരയുടെ ഉള്ളില് തേൻ കുടിച്ച് അവിടെ ഇരുന്ന് പൂവ് അടഞ്ഞു പോവും അല്ലെ. അപ്പൊ അതിന്റെ ഉള്ളിൽ പെടുന്നു. അതുപോലെ മത്സ്യം നാവിന്റെ ഇന്ദ്രിയ സുഖത്തിനായിട്ട് പോയി അങ്ങനെ കുടുക്കിൽ പെടുന്നു അല്ലെ. 23-ാമത്തെ ശ്ലോകം വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ശക്നോതി ഹൈവയ സോഢും പ്രാക്ശരീര വിമോക്ഷണാത് കാമക്രോധോദ്ഭവം വേഗം സയുക്ത സുഖീ നര. ഈ ശരീരം ത്യജിക്കുന്നതിന് മുമ്പ് ഭൗതികമായ ഇന്ദ്രിയങ്ങളുടെ ത്വരയെ ചെറുക്കാനും കാമക്രോധങ്ങൾ നിയന്ത്രിക്കാനും സാധിക്കുന്ന ആൾ നല്ല സ്ഥിതിയിൽ വർത്തിക്കുന്നു. അയാൾ ഈ ലോകത്തിൽ സന്തോഷവാനാണ്. ഹരേ കൃഷ്ണ. നമ്മുടെ ആഗ്രഹങ്ങളാണ് നമ്മളെ ക്ലേശിപ്പിക്കുന്നത്. അതാണ് ഇവിടെ പറയുന്നത്. ഇപ്പോ ഒരാള് ആത്മീയമായിട്ട് പുരോഗമിക്കണമെന്ന് കരുതണ ഒരാള് ഈ ഭൗതിക ഇന്ദ്രിയങ്ങളുടെ പ്രാബല്യത്തിനെയൊക്കെ നിയന്ത്രിക്കണം. വാക്ക്, മനസ്സ്, ഉദരം, ജനനേന്ദ്രിയം, രസന, ക്രോധം ഇവയ്ക്കൊക്കെ ഗണ്യമായ ശക്തിയാണ്. അപ്പോ ഈ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ഒക്കെ നിയന്ത്രിക്കാൻ സാധിക്കണം. അങ്ങനെ നിയന്ത്രിച്ചവരെ ഗോസ്വാമി എന്നാണ് പറയുക. നമ്മളൊക്കെ ഗോദാസന്മാരാണ്, ഇന്ദ്രിയങ്ങളുടെ ദാസന്മാരാണ് നമ്മള്. അങ്ങനെയല്ല,
ഗോസ്വാമികള് ഇന്ദ്രിയങ്ങളുടെ സ്വാധീന ശക്തിക്ക് വഴങ്ങാതെ നിയന്ത്രിതമായിട്ടുള്ള ജീവിതം നയിക്കണം എന്നാണ്. ജീവിത യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിഞ്ഞിട്ട് അങ്ങനെ ലോകത്തെ നോക്കി കാണുമ്പോള് അയാളെയാണ് ജ്ഞാനി എന്ന് വിളിക്കണത്. അപ്പൊ ജ്ഞാനികളൊക്കെ ഇങ്ങനെ ഗോസ്വാമിമാരാണ്. അവർക്കൊക്കെ എല്ലാ ഇന്ദ്രിയ നിയന്ത്രണം, ഇന്ദ്രിയം മനസ്സിനെയൊക്കെ നിയന്ത്രിക്കാൻ അവർക്ക് കഴിയും. ഇന്ദ്രിയങ്ങളുടെ പ്രേരണകളെ ഞാൻ എത്ര കാലം സഹിക്കണം? ഇന്ദ്രിയങ്ങളുടെ പ്രേരണകളെ ഞാൻ എത്ര കാലം സഹിക്കണം? ശരീരത്തിന്റെ മരണം വരയ്ക്കും വേണം അല്ലേ ഇന്ദ്രിയങ്ങളുടെ പ്രേരണ ഉണ്ടാവും. അപ്പോ ഇന്ദ്രിയ പ്രേരണകൾ സഹിക്കാനുള്ള ശക്തി എവിടെ നിന്ന് ലഭിക്കും? അവന്റെ സന്തോഷവും പ്രവർത്തനങ്ങളും ലക്ഷ്യവും ഉള്ളിലേക്ക് കേന്ദ്രീകരിച്ചുകൊണ്ട് അല്ലേ അന്തര്യാമിയായിട്ടുള്ള ആ ഭഗവാനില് ഈ പ്രേരണകളൊക്കെ എല്ലാ സന്തോഷവും പ്രവർത്തനങ്ങളും ലക്ഷ്യവും ഒക്കെ കേന്ദ്രീകരിക്കാൻ സാധിക്കണം. അപ്പോഴാണ് ഇന്ദ്രിയ പ്രേരണകളിൽ ഒക്കെ സഹിക്കാനും നിയന്ത്രിക്കാനും ഒക്കെ ശക്തി ഉണ്ടാവുക. മറ്റുള്ളവരുടെ പ്രയോജനത്തിനായി പ്രവർത്തിച്ചുകൊണ്ട് അവൻ തൻ്റെ ബാഹ്യപ്രവർത്തനങ്ങളെ ശുദ്ധീകരിക്കുന്നതിൽ ഏർപ്പെടുന്നു. അപ്പോൾ ഒരാൾക്ക് മോചനം നിശ്ചിതമാണ്. അപ്പോ മറ്റുള്ളവരെ സഹായിക്കുക അല്ലെ, സഹായം ആവശ്യമുള്ളവരെ സഹായിക്കുക നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ പ്രവർത്തിക്കുക. അപ്പോ നമ്മുടെ കർമ്മങ്ങളെയൊക്കെ ശുദ്ധീകരിക്കാൻ സാധിക്കും. അപ്പൊ നമ്മൾ കർമ്മബന്ധനങ്ങളിൽ നിന്നൊക്കെ മോചിതരാവും എന്നാണ്. ആഗ്രഹങ്ങളാണ് നമ്മുടെ ഉള്ളിലെ ഈശ്വരനെ അറിയാൻ തടസ്സമാവുന്നത് എന്നാണ് 24-ാമത്തെ ശ്ലോകം. വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ബിന്ദു മാതാജി വായിച്ചോ? ബിന്ദു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വായിക്കുന്നുണ്ടോ ബിന്ദു മാതാജി? ബിന്ദു മോൾ മാതാജി വായിച്ചു. പറ്റുന്നില്ലല്ലോ ആരുല്ലേ മാതാജി? ഞാൻ വായിക്കട്ടെ മാതാജി? എന്നാ വായിച്ച അടുത്തത് വായിക്കാം. കാണാൻ പറ്റുന്നില്ല മാതാജി. യോ അന്തഃ സുഖോ അന്തര്യോതിരേവ സ യോഗി ബ്രഹ്മനിർവാണം ബ്രഹ്മഭൂതോ അധിഗച്ഛതി. മാതാജി വിവർത്തനം വായിക്കൂ. വിവർത്തനം പിന്നെ ഇതില് സ്ക്രീനിലുണ്ട്. ഞാനിപ്പോ ബുക്കിൽ വായിച്ചത്. കാമക്രോധം ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ ഇതാണ് മാതാജി. ഊർജ്ജസ്വലനും ആനന്ദവും സുഖവും തന്നിൽ തന്നെ കുടികൊള്ളുന്നവനുമായ ഒരാള് അന്തർമുഖനായ തികഞ്ഞ യോഗി. ബ്രഹ്മനിർമ്മാണം പൂകിയ അയാൾ മരണാനന്തരം പരമപദം പ്രാപിക്കും എന്നാണ്. അത് കുറച്ച് മറച്ചിട്ടുണ്ട്. വേറൊരു അത് മറിഞ്ഞുപോയി. അപ്പോ ആഗ്രഹങ്ങളാണ് നമ്മുടെ ഉള്ളിലെ ഈശ്വരനെ അറിയാൻ തടസ്സമാവണത് എന്താണ് പറയണത്. ജ്ഞാനിക്കുണ്ടാവുന്ന നേട്ടങ്ങള് എന്തൊക്കെയാണെന്നാണ് ഇവിടെ പറയണത്. അയാൾ ഊർജ്ജസ്വലനായിരിക്കും, ആനന്ദവും സുഖവും തന്നിൽ തന്നെ കുടികൊള്ളുന്നവനായിട്ടുള്ള ഒരാളായിരിക്കും, അന്തർമുഖനായിട്ടുള്ള ആളായിരിക്കും യോഗി. ബ്രഹ്മനിർവാണം പോകിയ അയാള് മരണാനന്തരം പരമപദം പ്രാപിക്കും. ഇപ്പൊ ഏതൊന്നിനെ ആശ്രയിച്ചിട്ടാണ് സുഖം കണ്ടെത്തണത്? അതിനെ എല്ലാം ഉപേക്ഷിച്ചിട്ട് ആരെയും ആശ്രയിക്കാതെ ആനന്ദം എങ്ങനെയാ നേടുക എന്ന് കണ്ടെത്തുക. അപ്പൊ അങ്ങനെയാണ് യോഗി തന്നിൽ തന്നെ ആനന്ദം കണ്ടെത്തുകയാണ്. നമുക്കൊക്കെയോ സന്തോഷിക്കാൻ മറ്റൊന്ന് വേണം അല്ലെ, ആശ്രയിക്കുകയാണ് നമ്മൾ മറ്റുള്ളവരെ. അയാള് എന്തെങ്കിലും പറഞ്ഞാൽ നമുക്ക് സന്തോഷോ സന്താപോ ഉണ്ടാവുക, അതിന്റെ ആവശ്യമില്ല. യോഗി അങ്ങനെയല്ല, ആരെയും ആശ്രയിക്കില്ല. എങ്ങനെയാണ് സ്വയം ആനന്ദം നേടുക എന്നാണ് യോഗി കണ്ടെത്തുക. അപ്പൊ തന്നിൽ തന്നെ യോഗി ആനന്ദം കണ്ടെത്തുകയാണ് ചെയ്യണത്. ഇപ്പൊ ഒരു ലൗകികന് ജ്ഞാനിയായി തീർന്നിട്ട് ഇവിടെ തന്നെ സ്വർഗതുല്യമായിട്ട് ജീവിക്കാൻ സാധിക്കും എന്നാണ് ഈ ശ്ലോകം നമുക്ക് കാട്ടിത്തരുന്നത്. 25-ാമത്തെ ശ്ലോകം വായിച്ചോളൂ. വായിക്കട്ടെ മാതാജി? ലഭന്തെ നിർവാണം വിഷയാ ക്ഷീണകൽമഷഃ ഛിന്നദ്വൈതാ യദാത്മാന സർവഭൂതഹിതേ രതഃ
സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്കതീതരായവരും മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവരും എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമ ഐശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ച് കൊണ്ടിരിക്കുന്നവരും സർവപാപങ്ങളിൽ നിന്നും മോചനം നേടിയവരുമായിട്ടുള്ളവർ ബ്രഹ്മനിർവാണം പോകുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ ബ്രഹ്മനിർവാണം പ്രാപിക്കുന്ന ഘട്ടത്തിനെ പറ്റിയിട്ട് പറയാണ്. അപ്പൊ ദ്വന്ദ്ങ്ങൾക്കൊക്കെ അതീതരായിട്ട് മനസ്സ് തന്നിൽ തന്നെ വ്യാപരിപ്പിക്കുക, അല്ലെ, എപ്പോഴും മറ്റുള്ളവരുടെ സകല ജീവജാലങ്ങളുടെയും നന്മയ്ക്കായിക്കൊണ്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. അങ്ങനെയുള്ളവര് സർവപാപങ്ങളിൽ നിന്നും മോചിതരാവും, അവര് ബ്രഹ്മനിർവാണം പോകും എന്നാണ് ഇവിടെ പറയണത്. അപ്പൊ അങ്ങനെയുള്ള ഒരു ഭക്തന്റെ അല്ലെങ്കിൽ യോഗിയുടെ, അല്ലെ, എല്ലാത്തിന്റെയും ജ്ഞാനം ഭഗവാനാണ്, എല്ലാത്തിന്റെയും ഉറവിടം കൃഷ്ണനാണ് എന്നറിഞ്ഞിട്ടുള്ള ആ ബോധത്തോടെ പ്രവർത്തിക്കുന്ന ഒരാൾ എപ്പോഴും ലോകക്ഷേമകരമായിട്ടേ പ്രവർത്തിക്കുള്ളൂ, അല്ലേ. ആസ്വാദകനും പരമാധികാരിയും എല്ലാം ഭഗവാൻ കൃഷ്ണനാണ് എന്നുള്ള ആ സത്യം ആ യോഗിക്ക് അറിയാം, അല്ലെ. അത് മറന്നു പോകുമ്പോഴാണ് നമ്മൾ ക്ലേശങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത്. നിത്യമായൊന്നു താൻ സത്യമായൊന്നു താൻ മൃത്യുവും മൃത്യുവിൻ ഛായയാം ദുഃഖവും, അല്ലേ. ആ ഒരു ഓർമ്മ നമുക്ക് എപ്പോഴും ഉണ്ടാവണം, അല്ലേ. സത്യമായിട്ടുള്ളത് ഒന്നാണ് മൃത്യു, അല്ലേ. അതിൽ നിന്നുണ്ടാവുന്ന ദുഃഖം അതാണ്. വരും വിളിക്കും ഞാൻ പോകും വാതിൽ പൂട്ടാതെയാ ക്ഷണം, അല്ലേ. മരണം വന്ന ആ നിമിഷം, ഒരു നിമിഷം പോലും പിന്നെ നമുക്ക് കൂട്ടിക്കിട്ടില്ല, അല്ലേ. ഞാൻ ഡ്രസ്സൊന്ന് മാറി വരട്ടെ, ഒരു ഗ്ലാസ് വെള്ളം കുടിക്കട്ടെ എന്നൊന്നും പറയാൻ അവിടെ നേരമില്ല പിന്നെ, അല്ലേ. ആ നിമിഷം തന്നെ വാതിൽ പൂട്ടാതെ ആ ക്ഷണം നമുക്ക് പോകേണ്ടി വരും, അല്ലേ. അത് ഓർമ്മ വേണം നമുക്ക്. മരണം അത് നമ്മൾ ഭയപ്പെടാനുള്ളതല്ല, നമ്മളൊക്കെ അതൊരു മഹോത്സവമാക്കി തീർക്കാൻ സാധിക്കണം. ഭഗവാനും ആയിട്ടുള്ള ഒരു മീറ്റിംഗ് ആണ് നമ്മൾ നടത്താൻ പോണത്, അല്ലേ. നമ്മൾ ഭഗവാന്റെ കണ്ടുമുട്ടലാണ് നമ്മളും ഭഗവാനുമായിട്ട് മരണം എന്നുള്ളത്. ആത്മാവ് പരമാത്മാവുമായിട്ടുള്ള ഒരു മീറ്റിംഗ് ആണ്. അപ്പൊ നമ്മൾ ആ മരണത്തിനെ ഒരു മഹോത്സവമാക്കാൻ നമുക്ക് സാധിക്കണം. അതിനാണ് നമ്മൾ ഭഗവത്ഗീതയൊക്കെ പഠിക്കുന്നത്, അല്ലെ. ഭഗവാൻ തരുന്ന ആ നിർദ്ദേശങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പൊ ബ്രഹ്മനിഷ്ഠനായിട്ടുള്ള യോഗിയുടെ ആന്തരിക തലമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇവിടെ. 26-ാമത്തെ ശ്ലോകം വായിച്ചോളൂ. ഞാൻ വായിക്കാം. ഹരേ കൃഷ്ണ. കാമക്രോധം വിമുക്താനാം യതീനാം യതചേതസാം അഭിതോ ബ്രഹ്മനിർവാണം വർത്തതേ വിദിതാത്മനാം. കാമക്രോധങ്ങൾ ഒഴിച്ച് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അജീരേണ പരമപ്രാപ്തി സുനിശ്ചിതമാണ്. ഹരേ കൃഷ്ണ. കാമക്രോധങ്ങളൊക്കെ ഒഴിയണം, അല്ലേ. ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് അനവരതം പ്രയത്നിക്കുക. അങ്ങനെയുള്ളവർക്ക് പരമപദ പ്രാപ്തി കിട്ടുക തന്നെ ചെയ്യും. ആഗ്രഹ പൂർത്തീകരണത്തിൽ നിന്ന് ശാശ്വത സുഖമൊന്നും ലഭിക്കില്ല. ആനന്ദത്തിന്റെ അക്ഷയഖനി തൻ്റെ ഉള്ളിൽ തന്നെയാണ് എന്ന് ജ്ഞാനി മനസ്സിലാക്കും, അല്ലേ. അങ്ങനെയുള്ള ജ്ഞാനി ഏകാഗ്രതയോടെ ഇരിക്കും, അല്ലേ. ഭഗവാനും മാത്രം കാമനകളൊക്കെ കളഞ്ഞ് ഭഗവത് പാദ സേവയിൽ മുഴുകിക്കഴിയുക. അങ്ങനെയുള്ള ഭക്തൻ ഇന്ദ്രിയ സുഖങ്ങളെല്ലാം വെടിയാൻ അങ്ങനെയുള്ള ഒരാൾക്ക് സാധിക്കുന്നു. യോഗി അനുഭവിക്കുന്ന ഈ അവസ്ഥയെയാണ് മുക്തി എന്ന് പറയുന്നത്. അതാണ് ഇവിടെ 27, 28 ഒന്നിച്ചു വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഇരുപത്തേഴ് 28 വായിക്കൂ. ചക്ഷുസ്ഥൈവാന്തരേ ഭ്രുവോ പ്രാണാപാനോ സമോ കൃത്വാ നാസാഭ്യന്തരചാരിണോ യതേന്ദ്രിയ മനോബുദ്ധി മുനിർമോക്ഷപരായണഃ വിഗതേച്ഛാ ഭയക്രോധോ യ സദാ മുക്ത ഏവ സഹ. ബാഹ്യവിഷയങ്ങളെയെല്ലാം നിരോധിച്ചും
പുരികങ്ങൾക്കിടയിൽ ദൃഷ്ടി ഉറപ്പിച്ചും ശ്വാസോച്ഛ്വാസങ്ങളെ നാസാദ്വാരങ്ങളിൽ സമനിലയിൽ നിർത്തിയും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും നിയന്ത്രിച്ച് മുക്തി ലക്ഷ്യമാക്കിയ യോഗി രാഗദ്വേഷങ്ങളിൽ നിന്നും ഭയത്തിൽ നിന്നും മോചനം നേടുന്നു. സദാ ഇതേ അവസ്ഥയിൽ പുലരുന്ന അയാൾ മുക്തൻ തന്നെ. അപ്പൊ യോഗി ഇപ്പൊ ബ്രഹ്മനിർവാണ തത്വങ്ങളൊക്കെ പറഞ്ഞു ഭഗവാൻ. അതിനുശേഷം അഷ്ടാംഗ യോഗം എന്നുള്ള യോഗാനുഷ്ഠാനത്തിലൂടെ ആ നിലയിലേക്ക് എങ്ങനെ എത്താം എന്ന് പറഞ്ഞു തരികയാണ്. അപ്പൊ ബാഹ്യ വിഷയങ്ങളെ നിരോധിക്കുക, പിരികങ്ങൾക്കിടയിൽ ദൃഷ്ടി ഉറപ്പിക്കുക, ശ്വാസോച്ഛ്വാസങ്ങളെ നാസാദ്വാരത്തിന്റെ സമനിലയിൽ നിർത്തുക, ഇന്ദ്രിയവും മനസ്സും ബുദ്ധിയും ഒക്കെ നിയന്ത്രിക്കുക, മുക്തി ലക്ഷ്യമാക്കിയിട്ട് ഇരിക്കുക, അല്ലെ? രാഗദ്വേഷം, ഭയം, ഇതിൽ നിന്നൊക്കെ അങ്ങനെയുള്ള ആള് മോചനം നേടും. സദാ ഇങ്ങനെ ചെയ്യണ ആള് മുക്തനാണ് എന്നാണ്. അപ്പൊ ആഗ്രഹത്തിൽ നിന്നാണ് അല്ലെ ആശങ്കയും ഭയവും പിന്നെ ക്രോധവും ഒക്കെ ഉണ്ടാവണേ നമ്മൾ കണ്ടു. അപ്പൊ യോഗി എന്താ ചെയ്യണേ? ആഗ്രഹങ്ങളെയൊക്കെ, അതായത് പുറമേയുള്ള വിഷയങ്ങളെ അകത്ത് കടക്കാൻ അനുവദിക്കാതെ പ്രാണനെയും അപാനനെയും ഒക്കെ സമാനമാക്കിയിട്ട് ഇന്ദ്രിയങ്ങളെ അടക്കിയിട്ട് ഇരിക്കണ ആ യോഗം ചെയ്യണ യോഗനിഷ്ഠനായിട്ടുള്ള ആള് മോക്ഷത്തിന് പ്രാപ്തനാണ് എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ്. അങ്ങനെയുള്ള യോഗികള് പ്രത്യക്ഷത്തില് ഭഗവാനെ കാണും എന്നാണ് 29ാമത്തെ ശ്ലോകം. വായിച്ചോളൂ. ഭോക്താരം യജ്ഞതപസ്സം സർവലോകം ഈശ്വരം സുഹൃതം സർവഭൂതാനാം ജ്ഞാനമാം ശാന്തി ഗച്ഛതി. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ദേവന്മാരുടെയും സർവലോകങ്ങളുടെയും അധിപനും എല്ലാ രീതികളുടെയും സുഹൃത്തും അഭ്യുദയകാംക്ഷയുമാണ് ഞാനെന്ന് മനസ്സിലാക്കി തികഞ്ഞ കൃഷ്ണാപമുള്ള ഭൗതിക അംശങ്ങൾ ഒഴിഞ്ഞ് ശക്തി നേടുന്നു. യോഗികള് അല്ലെ അവര് എല്ലാത്തിന്റെയും പ്രൊപ്പറേറ്റർ, കൺട്രോളർ, എൻജോയർ എല്ലാം ഭഗവാനാണ് എന്നാണ്. അപ്പൊ ഈ എല്ലാം ഭഗവാനാണ് എന്നറിയണ ആ ഒരു ഭക്തൻ എന്താ ചെയ്യാ? ഭക്തദാസൻ ആണ് അല്ലെ ഭഗവാൻ. അങ്ങനെയുള്ള ഒരു ഭക്തന്റെ ദാസനാവാനും ഭഗവാന് സാധിക്കും. ഉദാഹരണമായിട്ട് അംബരീഷ് രാജാവ് പരമഭക്തൻ, അഹം ഭക്ത പരാധീന. ഭഗവാൻ പറഞ്ഞു ഞാൻ ഭക്തദാസനാണ്. ആ ഭഗവാനെ അറിഞ്ഞാല് നമുക്ക് ശാന്തി ഉണ്ടാവും. ആ ഭഗവാന്റെ ആ സ്റ്റാറ്റസ്, ഭഗവാന്റെ സർവജ്ഞത്വം, ആ സർവേശ്വരത്വം അല്ലെ. ഭഗവാൻ സർവലോക മഹേശ്വരനാണ് അല്ലെ. എല്ലാ തപസ്സുകളുടെയും എല്ലാ യജ്ഞങ്ങളുടെയും ഭോക്താവാണ്. ദേവന്മാരുടെയും സകല ലോകങ്ങളുടെയും അധിപനാണ്. എല്ലാ ജീവികളുടെയും സുഹൃത്താണ്. അഭ്യുദയകാംക്ഷിയാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കിയിട്ട് ആ ഭഗവാനില് ഉള്ള അവബോധം, ഭഗവാനാണ് സർവസ്വം എന്ന് കരുതുന്ന വ്യക്തി എല്ലാ ഭൗതിക ക്ലേശങ്ങളും ഒഴിഞ്ഞിട്ട് ശാന്തി നേടുന്നു എന്നാണ് ഭഗവാൻ പറയണത്. ശാന്തിയുടെയും ആനന്ദത്തിന്റെയും സ്വരൂപമായിട്ടുള്ള ആ ഭഗവാനിൽ നിന്ന് മാത്രമേ നമുക്ക് ശാന്തിയും ആനന്ദവും ലഭിക്കുള്ളൂ അല്ലെ. അപ്പൊ ഭഗവാനാകുന്ന ആ ആനന്ദ സ്വരൂപനെ അനുഭവിച്ചറിയാൻ അത് നമുക്കും സാധിക്കണം. ഇന്നിപ്പോ കാണുന്ന ബന്ധുക്കള് ഈ ജന്മത്തിലെ മാത്രമാണ് അല്ലെ. 84 ലക്ഷം തരം ജന്മങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കാം നമ്മള് ചിലപ്പോ വന്നിട്ടുള്ളത്. നമുക്ക് അന്നു മുതല് നിത്യബന്ധു ഭഗവാനാണ് അല്ലെ. നന്ദതനൂജ കിങ്കരം പതിതം മാം വിഷമേ ഭവാംബുധൗ കൃപയാ തവ പാദപങ്കജസ്ഥിതധൂളി സദൃശം വിചിന്തയാ. ഞാൻ അങ്ങയുടെ നിത്യദാസനാണ്. എന്തുകൊണ്ടോ ജനന മരണ സാഗരത്തിൽ പതിച്ചു അല്ലെ. ദയവായിട്ട് എന്നെ കരകയറ്റി അങ്ങയുടെ പാംസുക്കളിൽ അഭയം തരൂ എന്നാണ് ഭക്തൻ പറയണത്. അപ്പോ എല്ലാറ്റിലും വെച്ച് ശ്രേഷ്ഠൻ പ്രഭു ശ്രീകൃഷ്ണൻ തന്നെയാണ്. തമീശ്വരാണാം പരമം മഹേശ്വരം എന്നാണ് ശ്വേതാശ്വേതരോപനിഷത്തിൽ പറയണത്. ഭഗവത് സേവനത്തിനായിട്ട് നമ്മുടെ സർവസ്വവും സമർപ്പിക്കാൻ നമുക്ക് സാധിക്കണം. ഭക്തിപൂർവ സേവനത്തിന് മാത്രമേ മനുഷ്യന് ശാന്തി നൽകാൻ സാധിക്കുള്ളൂ. അതാണ് ജീവിതത്തിന്റെ പരിപൂർണത. അതാണ് ഈ അധ്യായം പറഞ്ഞു തരുന്നത്. ഇപ്പൊ കർമ്മയോഗാനുഷ്ഠാനം വഴി ജ്ഞാനയോഗത്തിലേക്കും വരാം എന്ന് 4-ാം അധ്യായത്തിൽ പറഞ്ഞു. യഥാർത്ഥ സന്യാസം
സർവത്ര ഒരേ ഒരു സത്യം അത് മാത്രാണ് എന്നറിഞ്ഞിട്ട് രാഗദ്വേഷങ്ങളില്ലാതെ കർമ്മം ചെയ്യുക. അതാണ് മനസ്സിന് സമനില കൈവരിക്കണം. അങ്ങനെ വരാതെ സന്യാസം സ്വീകരിക്കരുത്. അപ്പൊ വിജയിക്കാനും നമുക്ക് സാധിക്കില്ല. അപ്പോ സമചിത്തതയുള്ള ആള് എവിടെ ഇരുന്നാലും അയാള് മുക്തൻ തന്നെയാണ് എന്ന്. പിന്നെ സ്വസ്വരൂപം മറക്കരുത് നമ്മള്. അജ്ഞാനം അത് മാറ്റി നമ്മുടെ ആ സ്വഭാവം, നമ്മുടെ ആറ്റിറ്റ്യൂഡ് തന്നെ നമുക്ക് മാറ്റാൻ സാധിക്കും. സമബുദ്ധികളായിട്ടുള്ള ആ പണ്ഡിതന്മാര് സർവഭൂതഹിതേ രഥ ആണ്. എല്ലാരെയും ഒരുപോലെ സ്നേഹിക്കണോ അല്ലെ? കാമക്രോധങ്ങളെയൊക്കെ ജയിച്ചിട്ട് യഥാർത്ഥ സന്യാസിയാവാൻ നമുക്കും സാധിക്കട്ടെ അല്ലേ? അപ്പോ ഈ ദുരിതപൂർണമായിട്ടുള്ള ഈ ദുഃഖാലയം അശാശ്വതമായിട്ടുള്ള ഈ ഭൗതികതയില് നമുക്കും ആനന്ദം കണ്ടെത്താൻ സാധിക്കട്ടെ അല്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എന്താണ് മനസ്സിലായത് ഈ ചാപ്റ്ററിൽ നിന്ന്? എന്താ മനസ്സിലാക്കിയേ? ഹരേ കൃഷ്ണ.